ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. മാതാജി സ്ക്രീനിൽ കാണാവോ? ഹരേ കൃഷ്ണ. കാണാം പ്രജി. ഹരേ കൃഷ്ണ. ഇതിന്റെ സമ്മറി ഞാൻ വായിക്കാം. നമുക്ക് ശ്ലോകത്തിലേക്ക്. ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ ദേഹം ത്യജിച്ചത് എങ്ങനെയെന്ന് ഈ അധ്യായം പറയുന്നു. അദ്ദേഹം തന്റെ ശരീരത്തിൽ ഒരിക്കൽ പോലും ആകൃഷ്ടനായിരുന്നില്ല. ഒരു കാട്ടുതീയിൽ ദഹിക്കുമ്പോൾ പോലും ഫലേച്ഛാകർമ്മങ്ങളുടെ വിത്ത് ജ്ഞാനാഗ്നിയിൽ ദഹിക്കുമ്പോൾ ആത്മീയ ഗുണങ്ങളും നിഗൂഢ ശക്തികളും സ്വതവേ പ്രത്യക്ഷമാകുമെങ്കിലും ഭക്തിയോഗം ഈ നിഗൂഢ ശക്തികളാൽ ബാധിക്കപ്പെടുന്നില്ല. ഒരു സാധാരണ യോഗി ശക്തികളാൽ ആകർഷിക്കപ്പെടുകയും അവന്റെ പുരോഗതി തടസ്സപ്പെടുകയും ചെയ്യുന്നു. അതിനാൽ പരിപൂർണ യോഗി ഒരിക്കലും അവയെ സ്വാഗതം ചെയ്യുന്നില്ല. മനസ്സ് വിശ്രമരഹിതവും ആശ്രയിക്കുവാൻ കൊള്ളാത്തതുമാകിയാൽ അതിനെ എപ്പോഴും നിയന്ത്രണത്തിലാക്കണം. ഉന്നത യോഗിയായിരുന്ന സൗരഭിയുടെ മനസ്സൊരു കുഴപ്പം സൃഷ്ടിച്ചതിനാൽ അവന്റെ നിഗൂഢ യോഗശക്തികൾ നഷ്ടമായി. മനസ്സിന്റെ അശാന്തി നിമിത്തം വളരെ പുരോഗതി ആർജിച്ച ഒരു യോഗി പോലും താഴേക്ക് വീഴുകയും പൂർണ്ണനായ ഒരു യോഗിയെ പോലും ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണത്തിലാക്കും വിധം മനസ്സ് അസ്വസ്ഥമാണ്. അതിനാൽ ഋഷഭദേവൻ എല്ലാ യോഗികൾക്കുമുള്ള ഉപദേശം എന്ന നിലയിൽ ശരീരം ത്യജിക്കുന്ന പ്രക്രിയ അവർക്ക് പ്രകടിപ്പിച്ചു കൊടുത്തു. ഋഷഭദേവൻ ദക്ഷിണേന്ത്യയിലെ കർണാടക, കൊങ്ക, വെങ്ക, കുടക പ്രവിശ്യകളിലൂടെ സഞ്ചരിക്കുന്നതിനിടയിൽ കുടകാചലത്തിന്റെ അയൽ പ്രദേശത്ത് എത്തിച്ചേർന്നു. അവിടെ പെട്ടെന്നൊരു കാട്ടുതീ ഉണ്ടാവുകയും വനത്തെ മുഴുവൻ ദഹിപ്പിച്ച അഗ്നി ഋഷഭദേവന്റെ ശരീരത്തെ ഭസ്മമാക്കുകയും ചെയ്തു. ഒരു മുക്താത്മാവ് എന്ന നിലയിലുള്ള ഋഷഭദേവന്റെ ലീലകൾ കൊങ്ക, വെങ്ക, കുടക പ്രവിശ്യകളുടെ രാജാവിനെ അറിയാമായിരുന്നു. അർഹത് എന്നായിരുന്നു ഈ രാജാവിന്റെ പേര്. പിന്നീട് മായാശക്തിയാൽ വശീകരിക്കപ്പെട്ട അദ്ദേഹം ആ അവസ്ഥയിൽ ജൈനമതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ പ്രചരിപ്പിക്കുകയുണ്ടായി. ഒരുവനെ ഭൗതിക ബന്ധനത്തിൽ നിന്നും മുക്തനാക്കുന്ന ധാർമ്മിക തത്വങ്ങളാണ് ഋഷഭദേവൻ തെളിച്ചു കാണിച്ചത്. അദ്ദേഹം എല്ലാത്തരം നാസ്തിക പ്രവർത്തനങ്ങൾക്കും അന്ത്യം കുറിക്കുകയും ചെയ്തിരുന്നു. ഈ ഭൂമിയിലെ ഭാരതവർഷം എന്നറിയപ്പെടുന്ന സ്ഥലം വളരെ പുണ്യമുള്ളതാണ്. കാരണം പരമോന്നതനായ ഭഗവാൻ അദ്ദേഹത്തിന് അവതരിക്കണമെന്ന് തോന്നിയപ്പോൾ അവിടെ പ്രത്യക്ഷനായി. ഋഷഭദേവൻ യോഗികൾ എന്ന് പറയപ്പെടുന്നവർ തേടി അലയുന്ന എല്ലാത്തരം നിഗൂഢ ശക്തികളെയും അവഗണിച്ചു. ഭക്തിയുത സേവനത്തിന്റെ സൗന്ദര്യം മൂലം ഭക്തന്മാർക്ക് നിഗൂഢ ശക്തി എന്ന് പറയപ്പെടുന്നതിൽ തീരെ താല്പര്യമില്ല. എല്ലാ യോഗശക്തികളുടെയും ഗുരുവായ കൃഷ്ണ ഭഗവാനെ അദ്ദേഹത്തിന്റെ ഭക്തന്മാർക്ക് വേണ്ടി സകല ശക്തികളും പ്രദർശിപ്പിക്കുവാൻ കഴിയും. നിഗൂഢ യോഗശക്തികളെക്കാൾ മൂല്യമുള്ളതാണ് ഭക്തിയുത സേവനം. ഭക്തന്മാർ ചിലപ്പോൾ തെറ്റായി നയിക്കപ്പെടുമ്പോൾ മോക്ഷത്തിനും രഹസ്യ ശക്തികൾക്കും വേണ്ടി ആഗ്രഹിക്കാറുണ്ട്. പരമോന്നതനായ ഭഗവാൻ ഈ ഭക്തന്മാർക്ക് അവർ ആഗ്രഹിക്കുന്നത് എന്തും നൽകുന്നു. പക്ഷേ
അവർക്ക് ഭക്തിയുത സേവനം എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം നേടാനാവില്ല. ഭക്തിയുത സേവനം മോക്ഷത്തിനും നിഗൂഢ ശക്തിക്കും ആഗ്രഹമില്ലാത്തവർക്ക് വേണ്ടി ഉറപ്പാക്കപ്പെട്ടിരിക്കുന്നു. ശ്രീല പ്രഭുപാദ് കീ ജയ്. ഒന്നാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നൂനം ഭഗവ ആത്മരാമാണം യോഗ സമീരിതഞ്ച യോഗ സമീരിതഞ്ചന. രാജോവാച നൂനം ഭഗവാത്മരാമാണം യോഗ സമീരിത ജ്ഞാന അവവർജിത കർമ്മ ബീജാനമൈശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃച്ഛയോപഗതാനി. രാജോവാച നൂനം ഭഗവാത്മരാമാണം യോഗ സമീരിത ജ്ഞാന അവവർജിത കർമ്മ ബീജാനാമൈശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃച്ഛയോപഗതാനി. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നൂനം ഭഗവാത്മരാമാണം യോഗ സമീരിത ജ്ഞാന അവവർജിത കർമ്മ ബീജാനാമൈശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃച്ഛയോപഗതാനി. രാജോവാച നൂനം ഭഗവാത്മരാമാണം യോഗ സമീരിത ജ്ഞാന അവവർജിത കർമ്മ ബീജാനാമൈശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃച്ഛയോപഗതാനി. ശ്രീകൃഷ്ണ ഒരാളായിട്ട് ചൊല്ലിക്കൊള്ളു. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. जय कृष्णा प्रभु जी. ओम नमो भगवते वासुदेवाय. राजोवाच नूनं भगव आत्मा रामाणां योग समीरित ज्ञानाम् अववर्जित कर्म बीजानाम् ऐश्वर्याणि पुनः क्लेशदानि भवितुमर्हन्ति यदृच्छयो उपगतानि. हरे कृष्ण प्रभु जी. അംബിക കേശവി മദതി ചൊല്ലാൻ പറ്റുമോ? മദതി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. മദതി കിടക്കട്ടെ നെറ്റ്വർക്ക്. ചൊല്ലിക്കോ. രാജോവാച ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നൂനം ഭഗവാത്മാ രാമാണം യോഗ സമീരിത ജ്ഞാന
അവഭർജിത കർമ്മ ബീജാനാമൈശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃച്ഛയോപഗതാനി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി, നല്ല ക്ലിയർ ആയിട്ട് കേട്ടു. മാതാജിക്ക് കുറച്ച് ദിവസമായിട്ട് നെറ്റ്വർക്കിന്റെ ഒക്കെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം. അപ്പൊ നല്ല ക്ലിയർ ആയിട്ട്. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നനൂനം ഭഗവ ആത്മരാമാണാം യോഗസമീരിത ജ്ഞാനാവവർജിത കർമ്മ ബീജാനാമൈശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃച്ഛയോപഗതാനി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നനൂനം ഭഗവ ആത്മാ രാമാണാം യോഗസമീരിത ജ്ഞാന അവവർജിത കർമ്മ ബീജാനാം ഐശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതും അർഹന്തി യദൃച്ഛയോപഗതാനി. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നനൂനം ഭഗവ ആത്മാരാമാണം യോഗസമീരിതജ്ഞാന അവവർജിത കർമ്മ ബീജനാമൈശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃച്ഛയോ അപഗതാനി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. പങ്കജാക്ഷി രാഘവ മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നനൂനം ഭഗവത് ആത്മരാമാണം രോഗസമിരിതജ്ഞാനം അവവർജിത കർമ്മ ബീജാനം വൈശ്യാരണ്യ പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃച്ഛയോപഗതാനി. ഹരേ കൃഷ്ണ പ്രഭുജി. രാമേന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നനൂനം ഭഗവ ആത്മരാമാണാം യോഗസമീരിതജ്ഞാന അവവർജിത കർമ്മ ബീജാനാം ഐശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃച്ഛയോപഗതാനി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നനൂനം ഭഗവ ആത്മാരാമാണാം യോഗസമീരിത ജ്ഞാന അവവർജിത കർമ്മ ബീജാനാം ഐശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃച്ഛയോപഗതാനി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിദ്യാചാര്യ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നനൂനം ഭഗവ ആത്മാരാമാണ യോഗസമീരിതജ്ഞാനാവവർജിത കർമ്മ ബീജാനൈശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃച്ഛയോപഗതാനി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നനൂനം ഭഗവ ആത്മാരാമാണാം യോഗസമീരിതജ്ഞാന അവവർജിത കർമ്മ ബീജാനാമൈശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃച്ഛയോപഗതാനി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നനൂനം ഭഗവ ആത്മരാമാണാം യോഗസമീരഞ്ജിത നാവാർജിത കർമ്മ ബീജാനാമൈശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃച്ഛയോപഗതാനി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനുപ്രദീപ് മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച
നൂനം ഭഗവ ആത്മാ രാമാണാം യോഗസമീരതജ്ഞാ നവഭർജിത കർമ്മ ബീജാനാമൈശ്വര്യാണി പുനഃ ക്ലേശതാനി ഭവിതുമർഹന്തി യദൃശ്ചയോപഗതാനി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയദേവദാസ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നൂനം ഭഗവ ആത്മരാമാണാം യോഗസമീരിതജ്ഞാന അവഭർജിത കർമ്മ ബീജാനാം ഐശ്വര്യാണി പുനഃക്ലേശദാനി അഭിരുമർഹന്തി യദൃച്ഛയോ ഉപഗതാനി. ഹരേ കൃഷ്ണ. നായർ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നൂനം ഭഗവ ആത്മാരാമാണാം യോഗസമീരജ്ഞത അവപർജിത കർമ്മ ബീജാനാം ഐശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവതുമർഹന്തി യദൃച്ഛയോപഗതാനി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. രാജോവാച നൂനം ഭഗവാത്മാ രാമാണം യോഗസമീരിതജ്ഞാനാവഭർജിത കർമ്മ ബീജാനാമൈശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃശ്ചയോപഗതാനി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ശുഭസുന്ദരദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നൂനം ഭഗവ ആത്മരാമാണം യോഗസമരീതജ്ഞാനാവവർദ്ധിത കാത്മബീജാനാം ഐശ്വര്യാണി പുനഃ ക്ലേശനാദി വപതും മർഹന്തി യദിശ്ചോപഗതാനി. ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നൂനം ഭഗവാത്മാ രാമാണം യോഗസമീരിതജ്ഞാന അവഭർജിത കർമ്മ ബീജാനം ഐശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃച്ഛയോപഗതാനി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നൂനം ഭഗവ ആത്മാരാമാണാം യോഗസമരീതജ്ഞാ നവഭർജിത കർമ്മ ബീജാനാമൈശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃച്ഛയോപഗതാനി. ഹരേ കൃഷ്ണ പ്രഭുജി. വിജയശ്രീ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നൂനം ഭഗവ ആത്മാ രാമാണാം യോഗസമീരിതജ്ഞാന അവവർജിത കർമ്മ ബീജാനാമൈശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃശ്ചയോപഗതാനി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹിന്ദുസിക്ക മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നൂനം ഭഗവ ആത്മാ രാമാണാം യോഗസമരീതജ്ഞാന അവവർജിത കർമ്മ ബീജാനാം ഐശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃച്ഛയോപഗതാനി. ഹരേ കൃഷ്ണ പ്രഭുജി. ഗീതാസി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നൂനം ഭഗവ ആത്മാ രാമാണാം യോഗസമീരിതജ്ഞാന അവഭർജിത കർമ്മബീജാനാമൈശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃച്ഛയോപഗതാനി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി വിശ്രീദേവദാസ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നൂനം ഭഗവ ആത്മരാമാണാം യോഗസമീരിത ജ്ഞാന അവവർജിത കർമ്മ ബീജാനാമൈശ്വര്യാണി പുനഃക്ലേശദാനി ഭവിതുമർഹന്തി യദൃശ്ചയോപഗതാനി. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ ഭാരതി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നൂനം ഭഗവ ആത്മാരാമാണ യോഗസമീരിതജ്ഞാന അവവർജിത കർമ്മബീജാനാമൈശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃച്ഛയോപഗതാനി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാലതി ശ്യാമദേവി ദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നൂനം ഭഗവ ആത്മരാമാണാം യോഗസമീരിത ജ്ഞാനാവഭർജിത കർമ്മബീജാനാമൈശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃച്ഛയോപഗതാനി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയജി മാതാജി ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജോവാച നൂനം ഭഗവ ആത്മാരാമാണാം യോഗസമീതിരജ്ഞാനാവഭർജിത കർമ്മബീജാനാമൈശ്വര്യാണി പുനഃ ക്ലേശദാനി ഭവിതുമർഹന്തി യദൃച്ഛയോപഗതാനി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ പദാർത്ഥം രാജവാച. പരീക്ഷിത് രാജാവ് അന്വേഷിച്ചു. അല്ല, നൂനം തീർച്ചയായും, ഭഗവ അല്ലയോ ഏറ്റവും ശക്തനായ ശുകദേവ ഗോസ്വാമി, ആത്മാരാമാണാം ഭക്തിയുത സേവനത്തിൽ മാത്രം മുഴുകിക്കഴിയുന്ന പരിശുദ്ധ ഭക്തന്മാരുടെ യോഗ പരിശീലനത്തിലൂടെ നേടിയ ജ്ഞാനത്താൽ അവവർജിത ദഹിച്ചു കർമ്മബീജാന അവരുടെ ഫലേച്ഛാകർമ്മങ്ങളുടെ വിത്തുകളുടെ ഐശ്വര്യാനി നിഗൂഢ ശക്തികൾ പുനഃ വീണ്ടും ക്ലേശദാനി ദുഃഖത്തിന്റെ സ്രോതസ്സുകൾ ഭവിതം ആയിത്തീരുക അർഹന്തി കഴിയും യദൃശ്യ സ്വാഭാവികമായി ഉപഗതാനി നേടി. വർത്തനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി സുന്ദ പ്രഭുപാദിച്ച് പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് ചോദിച്ചു, എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ഹൃദയത്തിൽ പരിപൂർണമായി പരിശുദ്ധരായവർ ഭക്തിയോഗത്തിലൂടെ ജ്ഞാനം നേടുകയും ഫലേച്ഛാകർമ്മങ്ങൾ സമ്പൂർണമായി ഭസ്മീകരിക്കുകയും ചെയ്യുന്നു. അത്തരം ആളുകൾക്ക് യോഗചര്യയുടെ ശക്തികൾ സ്വാഭാവികമായി ഉണ്ടാകുന്നു. അവ ദുഃഖത്തിന് ഹേതുവാകുന്നില്ല. എന്നിട്ടും ഋഷഭദേവൻ എന്തുകൊണ്ട് അവയെ അവഗണിച്ചു? ഭാവാർത്ഥ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ടീച്ചർ. പരിശുദ്ധനായ ഒരു ഭക്തൻ പരമദിവ്യപുരുഷനായ ഭഗവാന്റെ സേവനങ്ങളിൽ നിരന്തരം മുഴുകുന്നു. ഭക്തിയുത സേവനത്തിന് ആവശ്യമായത് എന്തും സ്വാഭാവികമായി ലഭ്യമാകും. നിഗൂഢ ശക്തിയുടെ ഫലമായാണ് അത് എന്ന് തോന്നുന്നെങ്കിൽ പോലും ചില സമയങ്ങളിൽ ഒരു യോഗി അവന്റെ യോഗശക്തിയിലൂടെ അല്പം സ്വർണം ഉൽപ്പാദിപ്പിച്ചെന്ന് വരാം. പിടികളായ ആളുകൾ ആ അല്പം സ്വർണത്താൽ വശീകരിക്കും. അത്തരം നിസ്സാരനായ ഒരു വ്യക്തിയെ പരമദിവ്യപുരുഷനായ ഭഗവാനായി അംഗീകരിക്കുന്ന ധാരാളം അനുയായികൾ അവനുണ്ടാവും. അത്തരം ഒരു യോഗി താൻ ഭഗവാനാണെന്ന് പരസ്യം ചെയ്തെന്നും വരാം. എന്തായാലും ഒരു ഭക്തൻ അവതത്തിലുള്ള മാന്ത്രിക അത്ഭുതങ്ങളൊന്നും സൃഷ്ടിക്കേണ്ടതില്ല. നിഗൂഢ യോഗ പ്രക്രിയകൾ പരിശീലിക്കാതെ അവൻ ലോകത്തിലെ ഏറ്റവും
മഹത്തായ ഐശ്വര്യം നേടുന്നു. ഈ സാഹചര്യങ്ങളിൽ നിഗൂഢ യോഗ പരിപൂർണതകൾ പ്രകടമാക്കാൻ ഋഷഭദേവൻ നിരസിച്ചു. ഒരു ഭക്തനെ സംബന്ധിച്ച് ആ സിദ്ധികൾ പ്രത്യക്ഷമാകുന്നത് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നവയല്ലാതിരുന്നിട്ടും അദ്ദേഹം എന്തുകൊണ്ട് അതിന് തയ്യാറായില്ലെന്നാണ് പരീക്ഷിത്ത് മഹാരാജാവിന്റെ ചോദ്യം. ഒരു ഭക്തൻ ഒരിക്കലും ഭൗതിക ഐശ്വര്യത്തിൽ സംതൃപ്തനോ ദുഃഖിതനോ ആകുന്നില്ല. പരമദിവ്യോത്തപുരുഷനായ ഭഗവാനെ എങ്ങനെ സന്തോഷിപ്പിക്കാം എന്ന് മാത്രമാണ് അവന്റെ ഉത്കണ്ഠ. ഒരു ഭക്തന് ഒരു പക്ഷേ പരമോന്നതനായ ഭഗവാന്റെ കാരുണ്യത്താൽ അസാധാരണമായ ഭൗതിക ഐശ്വര്യങ്ങൾ നേടാൻ കഴിഞ്ഞാൽ പോലും അവൻ ആ അവസരം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി വിനിയോഗിക്കും. ഐശ്വര്യം അവനെ കുഴപ്പത്തിലാക്കില്ല. പ്രഭുപാദ് കീ ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമോ നമഃ. പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. ഇവിടെ പറഞ്ഞു ഋഷഭദേവൻ ഭഗവാൻ തന്നെയാണ് അല്ലെ. ഭഗവാന് എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും അല്ലെ. എന്നാൽ നേരത്തെ ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ഒരു സാധു എങ്ങനെയായിരിക്കണം അല്ലെ, അല്ലെങ്കിൽ ഒരു യോഗി എങ്ങനെയായിരിക്കണം എന്നൊക്കെ കാണിച്ചു തരാനായിട്ട് ഭഗവാൻ ഇങ്ങനെയുള്ള അതീന്ദ്രിയമായിട്ടുള്ള ലീല ചെയ്തു. എല്ലാറ്റിനെയും ശരീരത്തിന്റെ എല്ലാ ആവശ്യങ്ങളെയും അവഗണിച്ചുകൊണ്ട് അല്ലെ ഭക്തി സേവനങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഓ വേറൊരാളാണെങ്കിൽ ഇങ്ങനെയുള്ള പല നേരത്തെ പറഞ്ഞാല് മലമൂത്ര വിസർജനം ചെയ്യുക, കല്ലെടുത്തെറിയുക, പലതരത്തിൽ ദ്രോഹിക്കുക, ഇതൊക്കെ ചെയ്തിട്ടും അവരോടൊന്നും യാതൊന്നും പ്രതികരിക്കാതെ അല്ലെ, അവരൊന്നും അവിടെ വരാതിരിക്കുവാനായിട്ട് അങ്ങനെ ഒരു സ്ഥലത്ത് കഴിയുകയും അവിടെ തന്നെ മലമൂത്ര വിസർജനം അവിടെ തന്നെ കഴിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഭഗവാന് വേണ്ടെങ്കിൽ അല്ലെ, ഭഗവാനെ എന്താ അഷ്ടസിദ്ധികളൊക്കെ നേടാനായിട്ട് തപശ്ചര്യകൾ ചെയ്യുന്നവർക്ക് പോലും അഷ്ടസിദ്ധികളൊക്കെ ലഭിക്കും. അപ്പൊ അതിന്റെ ഇന്നലെ നമ്മൾ പഠിച്ചു അല്ലെ, എല്ലാ ദേവന്മാരുടെയും എല്ലാറ്റിന്റെയും നേതാവായിരിക്കുന്ന ഭഗവാനെ എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും. എന്നാല് മറ്റുള്ളവർക്ക് കാണിച്ചു തരാനായിട്ട് എങ്ങനെയാണ് ഒരു സാധു എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് കാണിച്ചു തരുവാനായിട്ട് ഭഗവാൻ യാതൊരു ശക്തി പ്രകടനവും നടത്താതെ ഒരു സാധാരണ മനുഷ്യനെ പോലെ കഴിയുന്നുണ്ട് അല്ലെ. എന്നാൽ ഭഗവാൻ ഒരിക്കലും സാധാരണ മനുഷ്യൻ, ഭഗവാന്റെ ശരീരവും അതീന്ദ്രിയമായിട്ടുള്ളതാണ്. നമ്മളെ പോലുള്ള ഒരു ജീവാത്മാവല്ല ഋഷഭദേവൻ. ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് അതിനെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ് ഗോസ്വാമിയോട് ചോദിച്ചു, എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ഹൃദയത്തിൽ പരിപൂർണമായി പരിശുദ്ധരായവർ ഭക്തിയോഗത്തിലൂടെ ജ്ഞാനം നേടുകയും ഫലേച്ഛാകർമ്മങ്ങൾ സമ്പൂർണമായി ഭസ്മീകരിക്കുകയും ചെയ്യുന്നു. അത്തരം ആളുകൾക്ക് യോഗചര്യയുടെ ശക്തികൾ സ്വാഭാവികമായി ഉണ്ടാകുന്നു, അവ ദുഃഖത്തിന് ഹേതുവാകുന്നില്ല. എന്നിട്ട് ഋഷഭദേവൻ എന്തുകൊണ്ട് അവയെ അവഗണിച്ചു? സാധാരണ ആൾക്കാർക്ക് തന്നെ
ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് പലതരത്തിലുള്ള ശക്തികളും ഒക്കെ ഉണ്ടാവും. എന്നാൽ അതൊന്നും ഇവിടെ ഋഷഭദേവൻ പ്രകടിപ്പിക്കുന്നുണ്ടായിട്ടാണ്. എന്തുകൊണ്ടാണത്? പ്രഭാതർ അതിന്റെ ഭാവാർത്ഥം പറയുന്നു: പരിശുദ്ധനായ ഒരു ഭക്തൻ പരമദിവ്യത പുരുഷനായ ഭഗവാന്റെ സേവനങ്ങളിൽ നിരന്തരം ഒഴുകുന്നു. ഭക്തിയുത സേവനത്തിന് ആവശ്യമായത് എന്തും സ്വാഭാവികമായി ലഭിക്കുന്നു. എന്ന് പറയുന്നത് ഭക്തന്മാരെപ്പോഴും ഭഗവാന്റെ സേവനത്തില് നിരന്തരം ഭക്തിയുത സേവനത്തിന് ആവശ്യമായത് എന്തും സ്വാഭാവികമായി ലഭ്യമാകും. ഭക്തിയുത സേവനത്തിന് നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ ഭഗവാൻ തന്നെ നമുക്ക് അനുവദിച്ചു തരും. അതിന് പ്രത്യേകിച്ച് അഷ്ടസിദ്ധികളൊന്നും പഠിക്കേണ്ട, യോഗസിദ്ധികളൊന്നും പഠിച്ചിട്ട് അതൊന്നും സൃഷ്ടിക്കേണ്ടതായിട്ടില്ല, അല്ലെ? അല്ല, വരുത്തിക്കേണ്ടതായിട്ടില്ല, സിദ്ധി കൊണ്ട് വരുത്തിക്കേണ്ടതായിട്ടില്ല, അല്ലെ? ഭഗവാൻ തീർച്ചയായിട്ടും എന്തൊക്കെ നമുക്ക് ഭക്തിയുത സേവനത്തിന് ആവശ്യമായിട്ടുണ്ടോ അതൊക്കെ തീർച്ചയായിട്ടും വൃന്ദാവനത്തില് ആലിനെ കുറിച്ച് പറയുമ്പോൾ ഐന്ദ്രദാസ് പ്രഭുജി കൃഷ്ണ ബൽറാം ടെമ്പിൾ 24 മണിക്കൂർ സങ്കീർത്തനം ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഭഗവാനി ആരതിയും മറ്റുള്ള എല്ലാ കാര്യങ്ങളും ആയിരക്കണക്കിന് സാലഗ്രാം ശിലകളൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ. അദ്ദേഹം ഭഗവാനെ ആരതി രാധാശ്യാം സുന്ദറിനെ ഏറ്റവും മനോഹരമായിട്ട് അലങ്കരിക്കും. അപ്പൊ ധാരാളം സേവനങ്ങൾ ചെയ്യും, 24 മണിക്കൂർ കീർത്തനം ചെയ്യും. അപ്പൊ അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഭഗവാന് ആരതിയൊക്കെ ചെയ്യാനുള്ള ദീപമൊക്കെ കാണിക്കാനുള്ള നെയ്യ് തീർന്നു. അദ്ദേഹം വേറെ വരുമാനമൊന്നുമില്ല, അല്ലെ? അവരൊക്കെ ബ്രഹ്മചാരികളാണ്, അല്ലെ? അപ്പൊ അദ്ദേഹം ഇങ്ങനെ നാളെ ഇനിയിപ്പം എന്താണ് ചെയ്യുക നെയ്യ് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേ ഏതൊരു വ്യക്തി വന്നിട്ട് കുറെ നെയ്യൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ കൊടുക്കുകയുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇത് രാധാറാണി കൊടുത്തയച്ചിട്ടുള്ളതാണ്, ഭഗവാൻ കൊടുത്തയച്ചിട്ടുള്ളതാണ്. ഇപ്പൊ ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. അദ്ദേഹം മനസ്സുകൊണ്ട് ആഗ്രഹിക്കുമ്പോൾ അവിടേക്ക് എത്തി. നാളെ വേറെ എന്തെങ്കിലല്ല, ഞാൻ നാളെ രാവിലെ വിശന്നിട്ട് എന്തൊക്കെ കഴിക്കും എന്നല്ല ആലോചിച്ചത്, അല്ലെ? എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചു, അല്ലെ? നാളെ എന്റെ ഇതൊക്കെ കഴിഞ്ഞല്ലോ, ഭഗവാനെ ദീപമൊക്കെ വെക്കാനായിട്ടുള്ള നെയ്യൊക്കെ കഴിഞ്ഞല്ലോ, നാളെ ഇപ്പൊ എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് ആലോചിച്ചത്. അപ്പോൾ ഒരാൾ വന്നിട്ട് ഡോറിന് മുട്ടുന്നു. കുറച്ച് ഭഗവാന് വേണ്ടി കുറച്ച് വസ്തുക്കളാണ് നെയ്യും മറ്റുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഭഗവാന് വേണ്ടിയിട്ട് ആവശ്യമുള്ളതെല്ലാം, നമുക്ക് ഭഗവാന്റെ സേവനത്തിന് ആവശ്യമായിട്ടുള്ളതെല്ലാം ഭഗവാൻ തന്നെ. അപ്പൊ അതിനായിട്ട് വേറെ സിദ്ധികളൊന്നും പഠിക്കണം. എന്നാൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് സർവസിദ്ധികളുമുണ്ട്. എന്നാൽ അത് മറ്റുള്ള ആളുകളെ പോലെ പ്രദർശിപ്പിച്ചിട്ട് അവർക്ക് താൻ വലിയവനാണെന്ന് കാണിക്കാനായിട്ട് യാതൊരു ആഗ്രഹങ്ങളും. എന്നാൽ അവർക്ക് എല്ലാ കഴിവുകളും അവർ പരസ്യമായിട്ട് ആരോടും എനിക്ക് ഇന്ന കഴിവുണ്ട് എന്ന് പറഞ്ഞിട്ട് കാണിക്കാനായിട്ട് അവര് ആഗ്രഹിക്കുന്നില്ല. അതാണ് പ്രഭുപാദരിയുടെ ഭാവാർത്ഥം പറയുന്നത്. ഭക്തിത സേവനത്തിന് ആവശ്യമായതും സ്വാഭാവികമായി ലഭ്യമാകുന്ന നിഗൂഢ യോഗശക്തിയുടെ ഫലമായാണ് അത് എന്ന് തോന്നുന്നതെങ്കിൽ പോലും ഇതാണ് എല്ലാ കാര്യങ്ങളും ലഭിക്കും. എന്നാലേ ഇതെന്തോ വലിയ ശക്തിയുടെ ഫലമായതല്ല. പ്രഭുപാദരി ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയും 108 ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ച ആൾക്കാരൊക്കെ ചോദിക്കും, ഇതെങ്ങനെ സാധിച്ചു, നിങ്ങൾക്ക് എങ്ങനെ സാധിച്ചു, ഇതെങ്ങനെ 70ാമത്തെ വയസ്സിൽ, അല്ലെ, ഇത് എങ്ങനെ സാധിക്കുകയുണ്ടായത്? അപ്പൊ എന്താണ്? ഭഗവാൻ നൽകുന്നതാണ് ഈ ശക്തിയൊക്കെ, അല്ലെ? അപ്പൊ ഇത് വേറെ ആരെങ്കിലും ബോധ്യപ്പെടുത്തേണ്ടതായിട്ട്. എന്നാൽ പ്രഭുപാദരിയുടെ പറയുന്നു, ചില സമയങ്ങളിൽ ഒരു യോഗി അവന്റെ യോഗശക്തിയിലൂടെ അല്പം സ്വർണം ഉൽപ്പാദിപ്പിച്ചെന്ന് വരാം. വിഡ്ഢികളായ ആളുകൾ അല്പം സ്വർണത്താൽ വശീകരിക്കപ്പെടുന്നു. അത്തരം നിസാരനായ ഒരു വ്യക്തിയെ പരമദിവ്യോധ പുരുഷനായി ഭഗവാനായി അംഗീകരിക്കുന്ന ധാരാളം അനുയായികൾ അവനുണ്ടാകും. ഇത്തരം ഒരു യോഗി താൻ ഭഗവാനാണെന്ന് പരസ്യം ചെയ്തു വരാം. ചില ആൾക്കാരൊക്കെ യോഗശക്തി കൊണ്ട് അല്പം സ്വർണ്ണമൊക്കെ എടുത്തിട്ട് ഇത് പിടിച്ചോളൂ, എടുത്തോളൂ എന്ന് പറയുന്നത്, അയാൾ ഒരിക്കലും ഭഗവാനായിട്ടല്ല
അദ്ദേഹത്തിന് അഷ്ടസിദ്ധികളും ലഭിച്ചിട്ടുണ്ട്. അപ്രത്യക്ഷമാക്കാനും പ്രത്യക്ഷമാക്കാനും ചെറുതാവാനും വലുതാവാനും മണിമാല ലഗിമ അങ്ങനെയുള്ള അഷ്ടസിദ്ധികൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ചില ആൾക്കാരൊക്കെ കാണാം, അവര് ഒരു വിദേശത്തുള്ള പ്രഭുപാദരുടെ ശിഷ്യൻ പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു വ്യക്തിയെ പരിചയമുണ്ട്, അയാൾ മാജിക് ഒക്കെ പഠിക്കുവാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അയാൾ മാജിക് ഒക്കെ പഠിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനും മാജിക് അറിയാം, പല കാര്യങ്ങളും പ്രത്യക്ഷമാക്കുമാ. അതെന്താ, സിദ്ധികളൊന്നും നേടാൻ സാധിക്കാത്തവരെന്താണ് ഇങ്ങനെയുള്ള മാജിക് പഠിക്കും. മാജിക് എന്താണ്? കൺകെട്ട് വിദ്യ എന്ന് പറയും അല്ലെ. ആൾക്കാരുടെ കബളിപ്പിച്ചുകൊണ്ട് ഓരോ വസ്തുക്കള് ഉണ്ടാക്കുകയും ഇല്ലാതായി അപ്രത്യക്ഷമാക്കുകയും ഇതൊക്കെ ചെയ്യും അല്ലെ. അതാണ് പ്രഭാതത്തിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു മെജിഷ്യന്റെ അടുത്ത് പോയിട്ടാ ചോദിച്ചത്, നീ എല്ലാം അപ്രത്യക്ഷമാക്കുക, ഞാനൊരു കാര്യം പറയാം നിനക്ക് അപ്രത്യക്ഷമാക്കാൻ, ജന്മ മൃത്യു ജരാവ്യാധി നീ അപ്രത്യക്ഷമാക്കണം. അയാള് എന്താ പറയാ, ഒന്നും സ്തബ്ധനായിട്ട് നിൽക്കുകയുണ്ടായി. എന്താണ് ഈ സ്വാമി വന്നിട്ട് പറയുന്നത്? ജന്മ മൃത്യു ജരാവ്യാധി ഇല്ല അല്ലെ, സാധിക്കില്ല അല്ലെ. എന്നാലേ എനിക്ക് സാധിക്കും. ജന്മ മൃത്യു ജരാവ്യാധി ഇതിൽ നിന്നും മോചിപ്പിക്കുവാനായിട്ട്, ഇത് അപ്രത്യക്ഷമാക്കാനായിട്ട്. ഇങ്ങനെയാണ് ഭക്തിയുത സേവനത്തിലൂടെ നമുക്ക് ഇതിൽ നിന്ന് മോചനം ലഭിക്കും അല്ലെ. അതാണ് പ്രഭുപാദൻ എല്ലാവർക്കും നൽകിയിട്ടുള്ള കാര്യം. അപ്പോ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അപ്രത്യക്ഷമാക്കലൊക്കെ, അയാൾ പല തരത്തിലുള്ള വസ്തുക്കളും ഒരു എന്താ പറയാ, ഒരു പൂവ് ഉണ്ടാക്കുന്നു, അത് അപ്രത്യക്ഷമാകുന്നു, മറ്റുള്ള എന്തെങ്കിലും വസ്തുക്കൾ ഉണ്ടാകുന്നു, അതൊക്കെ അപ്രത്യക്ഷമാകും. ധാരാളം ആൾക്കാർ അത് കാണാനായിട്ട്. എന്നാൽ യഥാർത്ഥത്തില് എന്താ വേണ്ടത്? ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്നും അപ്രത്യക്ഷമാവുകയാണ് വേണ്ടത്. അത് നിനക്ക് സാധിക്കും. അപ്പോ അങ്ങനെ പലതരത്തിലുള്ള ആളുണ്ട്. അങ്ങനെ സിദ്ധികളൊന്നും നേടാൻ, ധാരാളം തപശ്ശേരികളൊന്നും ചെയ്യാൻ സാധിക്കാത്ത ആളെന്താണ്, ചെറിയ ചെറിയ മാജിക് ഒക്കെ പഠിച്ചിട്ട് ആൾക്കാരെ ഇങ്ങനെ കബളിക്കും. ഇപ്പൊ വേറെ പറയുന്നു, ചില ആൾക്കാരൊക്കെ ഇങ്ങനെ അല്പം സ്വർണം എടുക്കും, അവർക്ക് അങ്ങനെയുള്ള സിദ്ധികൾ ഉള്ളത് കൊണ്ട് അവരങ്ങനെ ചെയ്യും. എന്നിട്ട് എന്താണ്, ഇത് കാണുമ്പോൾ ആൾക്കാരൊക്കെ കൈയടിച്ചുകൊണ്ട് പറയും, ഇദ്ദേഹം ഭഗവാൻ തന്നെയാണ്. നമുക്കും അങ്ങനെ ആകാൻ സാധിക്കും. കഠിനമായിട്ടുള്ള തപശ്ചര്യകൾ ചെയ്തിട്ട് അഷ്ടസിദ്ധികളൊക്കെ നേടാനായിട്ട് സാധിക്കും. എന്നാൽ ഒരിക്കലും ഒരു ഭക്തൻ അങ്ങനെയുള്ള സിദ്ധികൾ ആഗ്രഹിക്കുന്നില്ല അല്ലെ. വൃത്രാസുരന്റെ പ്രാർത്ഥന പറയും, നനാകപൃഷ്ടം നച പാരമേഷ്ട്യം ന സർവഭൗമം നരസാധിപത്യം ന യോഗസിദ്ധിര പുനർഭവം വാ സമഞ്ജസത്വാ വിരഹേയകാം. നയോഗസിദ്ധിർ, എനിക്ക് യോഗസിദ്ധികളും വേണ്ട, അഷ്ടസിദ്ധികളും എനിക്ക് ആവശ്യം. നനാകപൃഷ്ടം, ഉപരിലോകമോ സ്വർഗലോകങ്ങളുടെ അധിപനാവുകയോ അല്ലെ ഭൂമിയുടെ അധിപനാവുകയോ അല്ലെ പാതാള ലോകങ്ങളുടെ അധിപനാവുകയോ ഒന്നും വേണ്ട, എനിക്ക് അഷ്ടസിദ്ധികളും വേണ്ട. ഭഗവാനെ മറക്കുന്നതാണെങ്കിൽ എനിക്ക് മോശം പോലും ആഗ്രഹമില്ല. അപ്പോ ഭക്തന്മാരൊരിക്കലും അങ്ങനെയുള്ള സിദ്ധികളൊന്നും ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന ശുദ്ധ ഭക്തന്മാർക്ക് എല്ലാ സിദ്ധികളും അവർക്കുണ്ട്, എല്ലാ കാര്യങ്ങളും. എന്നാൽ അവർ ഒരിക്കലും അത് പ്രദർശിപ്പിച്ചുകൊണ്ട് ആരെയും ബോധ്യപ്പെടുത്താനായിട്ട്. എന്നാൽ ചെറിയ അല്പന്മാരായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവരെ സ്വയം ഭഗവാനാണെന്ന് പറഞ്ഞു നടക്കും, മറ്റുള്ളവരെ ഭഗവാനായിട്ട് കാണും. ഇത്തരം നിസ്സാരനായ ഒരു വ്യക്തിയെ പരമദിവ്യോത്തമകൃഷ്ണനായ ഭഗവാനായി അംഗീകരിക്കുന്ന ധാരാളം അനുഭവികൾ. അത്തരം ഒരു യോഗി താൻ ഭഗവാനാണെന്ന് പരസ്യം ചെയ്തിരുന്നത്. എന്തായാലും ഒരു ഭക്തന് ആ വിധത്തിലുള്ള മാന്ത്രിക അത്ഭുതങ്ങളൊന്നും സൃഷ്ടിക്കേണ്ടതായിട്ട് അല്ലേ. ഭഗവാനാണെങ്കിൽ എന്ത് വേണം? നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തു അല്ലെ, ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തുകയുണ്ടായി. 20-ലേറെ കിലോമീറ്റർ ചുറ്റളവിലുള്ള ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തുകയുണ്ടായി. 7 പകലും 7 രാത്രി 7 വയസ്സ് പ്രായത്തിൽ. ഭഗവാനാണെങ്കിൽ ഇതൊക്കെ സാധിക്കും അല്ലെ. ഭഗവാനാണെങ്കിൽ പ്രഭുപാദൻ പറയും, ഭഗവാനാണെങ്കിൽ ഗോവർദ്ധനം എടുത്തുയർത്താൻ സാധിക്കും. ഭഗവാനാണെങ്കിൽ ആ ഭഗവാന്റെ വിശ്വരൂപം കാണിക്കുവാനായിട്ട് സാധിക്കും. കാളിയന്റെ മേലെ, വിഷസർപ്പത്തിന്റെ മേലെ നൃത്തം ചെയ്യാനായിട്ട് സാധിക്കും. അല്ലാതെ ഒരു നിസ്സാരമായിട്ടുള്ള ഒരു വസ്തു സൃഷ്ടിച്ചെന്ന് വരച്ച അദ്ദേഹം ഒരിക്കലും
ഭഗവാനാവില്ല. എല്ലാവരും ഇവിടെ ആരാണ്? ഭഗവാന്റെ സേവകന്മാരാണ്. ഏകല ഈശ്വര കൃഷ്ണ ആരസഭ വൃത്തിയായിട്ടുള്ള എല്ലാവരും ദേവന്മാരടക്കം എന്താണ്? ഭഗവാന്റെ സേവകരാണ്. ഇവിടെ ഒരു സിദ്ധി കാണിക്കുന്ന ഒരാൾ ഞാൻ ഭഗവാനാണെന്ന് പറഞ്ഞാൽ വിഡ്ഢികൾ മാത്രമേ അദ്ദേഹത്തെ ഭഗവാനായിട്ട് കണക്കാക്കൂ. പ്രഭുപാദർ പറയുന്നു, അതുകൊണ്ട് ഭക്തന്മാർക്ക് ഒരിക്കലും ഇങ്ങനെയുള്ള ആ വിധത്തിലുള്ള മാന്ത്രിക അത്ഭുതങ്ങളൊന്നും സൃഷ്ടിക്കേണ്ടതായിട്ടില്ല. എന്നാൽ എന്താ പറയാ, ഭക്തിത സേവനത്തിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ധാരാളം ലീലകളും അവരതൊന്നും ഒരിക്കലും പരസ്യമായിട്ട് ഈ ഒരു രഹസ്യമായിട്ടുള്ള കാര്യമാണ്. എന്നാലും ഈ ഒരു അവസരത്തിൽ ഞാനത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മുടെ ഗുരുമഹാരാജ് ജയപതാക സ്വാമി ഗുരുമഹാരാജ് ഇംഗ്ലീഷിലാണ് പ്രീച്ച് ചെയ്യുക അല്ലെ, ബംഗാളിയിലും ഒക്കെ പ്രീച്ച് ചെയ്യും. അപ്പോൾ സാധാരണ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഇംഗ്ലീഷിലാണ് പ്രീച്ച് ചെയ്യുക അല്ലെ. അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കും അതാത് സ്ഥലങ്ങളിലുള്ള ആൾക്ക് ഭക്തന്മാർ അത് അവസരം കൊടുക്കുന്നതാണ്. എന്നാൽ അവരെന്തെങ്കിലും തെറ്റ് പറഞ്ഞാൽ അപ്പോഴും ഗുരുമഹാരാജ് പറയും, അതല്ല ഞാൻ പറഞ്ഞിരുന്നത്. മലയാളം ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, വേറെ ഏത് ഹിന്ദി ആയാലും വേറെ എന്ത് ഭാഷയിലായാലും തമിഴായാലും അതൊക്കെ എന്താണ്, എല്ലാ ഭാഷകളും അറിയാം. ഭക്തന്മാർക്ക് അതിനുള്ള അവസരം എന്താണ്. അപ്പൊ അവര് പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു വാക്ക് വ്യത്യാസം വരുമ്പോൾ പറയും, ഞാൻ അതല്ല ഉദ്ദേശിച്ചത് എന്ന്. അപ്പോ ഇവിടെ അതുപോലെ ഒരിക്കലും മലയാളത്തിലും ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് ഒരു ഭക്തനോട് പറയുന്നുണ്ട്. ആ ഭക്തൻ സ്വന്തം അനുഭവം പറഞ്ഞിട്ടുള്ളത്. അപ്പോ ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അപ്പോ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ജനിച്ചപ്പോൾ മുതലേ വിക്കുണ്ട്, അതുകൊണ്ട് എനിക്ക് ശരിക്ക് സ്പഷ്ടമായിട്ട് പറയാനായിട്ട് സാധിക്കില്ല. എനിക്ക് വിക്കുണ്ട്. വിക്കുള്ളവർക്ക് കട്ടായി പോകും അല്ലെ, ഓരോ കാര്യങ്ങൾ പറയും. ഓ ഗുരുമഹാരാജ് അത് നീ പേടിക്കണ്ട, നിനക്ക് ഭഗവാന്റെ കാര്യങ്ങൾ പറയാനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഗുരുമഹാരാജ് അദ്ദേഹത്തിന്റെ തലയിൽ കൈവച്ചിട്ട് അനുഗ്രഹിക്കുകയുണ്ടായിരുന്നു. അപ്പോ പിന്നീട് അദ്ദേഹം യാതൊരു വിക്കുമില്ലാത്ത എല്ലാ ഗുരുമഹാരാജ് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ പ്രഭാഷണം മുഴുവനായിട്ടും മലയാളത്തിലെ എല്ലാവർക്കുമായിട്ട് പറഞ്ഞു കൊടുക്കുകയും അദ്ദേഹം ഇപ്പോഴും യാതൊരു വിക്കുമില്ലാതെ സംസാരിക്കുകയും ചെയ്യും. ഇപ്പോഴും അദ്ദേഹം ഉണ്ട്, ഇതൊന്നും കെട്ടുകഥകളോ കളവോ എന്ന് അദ്ദേഹം ഇപ്പോഴും ഇവിടെ സീനിയേഴ്സ് ഡിവോട്ടീസിന്റെ ഒക്കെ മീറ്റിംഗ് ഒക്കെ നടക്കുമ്പോൾ ഇപ്പോഴും അടുത്ത ഒരു മാസം മുന്നേ ഇവിടെ വന്നിട്ട് ബാംഗ്ലൂർ വന്നിട്ട് പോയിട്ടുള്ളവർ അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവം തന്നെ പറയും. അപ്പൊ അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയൊക്കെ മായാവാദികളായിരുന്നു, അവര് നിരീശ്വരവാദികളായിരുന്നു. അപ്പൊ അവര് ഭഗവാനിലൊന്നും വിശ്വസിക്കുന്നില്ല. അപ്പോ അവര് പോലും അത്ഭുതപ്പെട്ടുന്നു. അവര് ജനിച്ചപ്പോഴും മുതലേ ഈ കുട്ടിയെ വിക്കായിട്ട് കാണുന്നു. അപ്പൊ വലുതായി കുറെ നടന്നിട്ട് കുറെ വർഷങ്ങളായി. അപ്പോഴദ്ദേഹത്തിന് കുറച്ച് വയസ്സായി. അദ്ദേഹം അപ്പൊ നേരത്തെ നടന്നിട്ടുള്ള ആ ഒരു ലീലയെ കുറിച്ച് പറയുകയുണ്ടായത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ നിരീശ്വരവാദികളായിട്ടുള്ള അച്ഛനും അമ്മയും പോലും അത്ഭുതപ്പെടുകയുണ്ടായി. ഇതെങ്ങനെ സംഭവിച്ചു? നമ്മൾ എത്ര ഡോക്ടറെ കാണിച്ചു, ഒരിക്കലും മാറില്ല എന്ന് പറഞ്ഞു. ഇതെങ്ങനെ സംഭവിച്ചു? പിന്നെ യാതൊരു മരുന്നുമില്ല, യാതൊരു ചികിത്സയും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇതെങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞ് അവർ അത്ഭുതപ്പെടുകയുണ്ടായി. ആ ഭക്തൻ പറഞ്ഞു, ഇതെന്റെ ഗുരു തന്നിട്ടുള്ള അനുഗ്രഹമാണ്. ഭഗവാനെ കുറിച്ച് പറയുവാനായിട്ട്, ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുവാനായിട്ട് എന്റെ ഗുരു നൽകിയിട്ടുള്ള അനുഗ്രഹമാണ്. എന്നാൽ നിന്റെ ഗുരുവിനെ ഞങ്ങൾക്കും കാണണം. അവര് അങ്ങനെ ഗുരുമഹാരാജിനെ കാണുകയും അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിക്കുകയൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞ ഭക്തി. ഭക്തി എന്താണ്? ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുവാനായിട്ട് അങ്ങനെ ഒരു ശക്തി പ്രകടിപ്പിക്കേണ്ടത്. അപ്പൊ അത് അങ്ങനെ എന്താ പറയാ, ഈ ഒരു സാഹചര്യത്തിൽ പ്രഭാതർ പറയുന്നത് എന്താണ്? അത് അവർക്ക് അങ്ങനെയുള്ള ശക്തി ഉണ്ടാവും, എന്നാൽ ആരടുത്തും പ്രകടിപ്പിക്കില്ല. എന്നാലേ ഇവിടെ ഗുരുമഹാരാജന് വേണ്ടിയിട്ട് ഭക്തിത സേവനങ്ങൾ പ്രചരിപ്പിക്കുക. അദ്ദേഹം ധാരാളം ക്ലാസ്സുകൾ ധാരാളം ടീച്ച് ചെയ്യുന്നുണ്ട്. അപ്പോ അങ്ങനെയുള്ള
എന്താ പറയാ, ഭഗവാന്റെ ശുദ്ധഭക്തന്മാർക്ക് എന്ത് വേണമെങ്കിലും സാധിക്കും. എന്നാൽ ഇവിടെ ഋഷഭദേവന്റെ കാര്യം പറഞ്ഞ പോലെ അവര് ഒരിക്കലും അങ്ങനെയുള്ള സിദ്ധികളൊന്നും കാണിച്ചിട്ട് എന്താ പറയാ വലിയതാണെന്ന് കാണിക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കുവാനോ ഇതൊന്നും ചെയ്യും. എന്നാൽ ഭക്തിയുത സേവനത്തിന് വേണ്ടുന്നതെല്ലാം ചെയ്യുക ചെയ്യും. അപ്പൊ ഇവിടെ ആ ഒരു ഭക്തന് ഭക്തിയുത സേവനങ്ങൾ ശരിയായ രീതിയിൽ നടത്തുവാനായിട്ട് അദ്ദേഹത്തെ അനുഗ്രഹിക്കുക. അത്തരമൊരു യോഗി താൻ ഭഗവാനാണെന്ന് പരസ്യം ചെയ്യുന്നത്. എന്തായാലും ഒരു ഭക്തന് ആ വിധത്തിലുള്ള മാന്ത്രിക അത്ഭുതങ്ങളൊന്നും സൃഷ്ടിക്കേണ്ടതില്ല. നിഗൂഢ യോഗ പ്രക്രിയകൾ പരിശീലിക്കാത്ത അവൻ ലോകത്തിലെ ഏറ്റവും മഹത്തായ ഐശ്വര്യം നേടുന്നു. ഈ സാഹചര്യത്തിൽ നിഗൂഢ യോഗ പരിപൂർണതകൾ പ്രകടമാക്കാൻ ഋഷഭദേവൻ നിരസിച്ചു. എന്താണ് നിഗൂഢ യോഗ പരിശീലനമൊന്നും ഇല്ലാതെ തന്നെ ഭക്തന്മാരെന്താണ് ലോകത്തിലെ മഹത്തായ ഐശ്വര്യം നേടുന്നു. നിഗൂഢ യോഗ പ്രക്രിയകൾ പരിശീലിക്കാത്ത അവൻ ലോകത്തിലെ ഏറ്റവും മഹത്തായ ഐശ്വര്യം. ഈ സാഹചര്യങ്ങളിൽ നിഗൂഢ യോഗ പരിപൂർണതകൾ പ്രകടമാക്കാൻ ഋഷഭദേവൻ നിരസിച്ചു. ഒരു ഭക്തനെ സംബന്ധിച്ച് ആ സിദ്ധികൾ പ്രത്യക്ഷമാകുന്നത് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നവയല്ലാതെ ഇരുന്നിട്ടും അദ്ദേഹം എന്തുകൊണ്ട് അതിന് തയ്യാറായില്ലെന്നാണ് പരീക്ഷിത് മഹാരാജാവിന് ചെയ്തത്. ഒരു ഭക്തൻ ഒരിക്കലും ഭൗതിക ഐശ്വര്യത്തിൽ സംതൃപ്തനോ ദുഃഖിതനോ ആകുന്നില്ല. പരമദിയോത്തമകൃഷ്ണനായ ഭഗവാനെ എങ്ങനെ സന്തോഷിപ്പിക്കാം എന്നത് മാത്രമാണ് അവന്റെ ഉത്കണ്ഠ. ഒരു ഭക്തനെ ഒരു പക്ഷേ പരമോന്നതനായ ഭഗവാന്റെ കാരുണ്യത്താൽ അസാധാരണമായ ഭൗതിക ഐശ്വര്യങ്ങൾ നേടാൻ കഴിഞ്ഞാൽ പോലും അവൻ ആ അവസരം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി വിനിയോഗിക്കുന്നു. ഐശ്വര്യം അവനെ കുഴപ്പത്തിലാക്കില്ല. എന്താ പറയുന്നത്? ഭഗവാന്റെ ഭക്തന്മാർക്ക് ഐശ്വര്യം ഉണ്ടായാൽ പോലും അവരെന്താണ് ആ ഐശ്വര്യവും ധനവും ഒക്കെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു. ഐശ്വര്യം അവനെ കുഴപ്പത്തിലാക്കി. നമ്മൾ ഇന്നലെ രാത്രിയിൽ വൈകിട്ട് ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കിയിട്ട് ഇവിടെ ഉള്ള ഒരു ടെമ്പിളിലെ ഡിവോട്ടിയുടെ വീട്ടിൽ ഗോവർദ്ധന പൂജ, അവിടെ ഒരു ലോൺലി വലിയ ഗോവർദ്ധന പർവ്വതമൊക്കെ ഉണ്ടാക്കി. അപ്പോ അവര് എന്താ അത്രയും കുറെ നൂറുകണക്കിന് വൈഷ്ണവരൊക്കെ ക്ഷണിച്ചിട്ട് അവിടെ സങ്കീർത്തനമൊക്കെ നടത്തി അവരെ കൊണ്ടൊക്കെ ദാമോദര ആരതിയൊക്കെ നടത്തിച്ചു. അവരെ കൊണ്ടൊക്കെ ഗോവർദ്ധന പരിക്രമൊക്കെ ചെയ്യിച്ചു. അപ്പോ അവർക്കൊക്കെ വളരെ ഭഗവാന് ധാരാളം 100-ലധികം ഐറ്റം ഭഗവാന് നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ സമർപ്പിച്ച് അതൊക്കെ ഭക്തന്മാർക്കൊക്കെ വിതരണം ചെയ്യുന്നുണ്ടായി. അപ്പോ എന്താണ് അവരുടെ ഐശ്വര്യം എന്തിനായിട്ട്? ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കും. അത്രയും 100 കണക്കിന് ഐറ്റംസ്. അത് എന്താ പറയാ, ആൾക്കാരെ എടുത്ത് കഴിക്കാൻ തന്നെ പോയിട്ട് തന്നെ അവര് തളർന്നു പോയി. കഴിക്കുന്നതിന് മുന്നേ തന്നെ അത് എടുത്ത്. അപ്പോ അത്രയും എന്താ പറയാ, അതൊക്കെ എന്തിനു വേണ്ടിയിട്ട്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഭഗവാന്റെ ഭക്തന്മാർക്ക് അത് നൽകിയിട്ടുണ്ടായി. ഭഗവാന്റെ കാരുണ്യം അല്ലെ, ഭഗവാൻ അവരെ കൊണ്ടൊക്കെ ദാമോദര ആരതി ചെയ്യിപ്പിക്കേണ്ടായി. അവർക്കൊക്കെ നല്ല പ്രസാദം നൽകിയിട്ടുണ്ടായി. ഇതൊന്നും ഒരിക്കലും ഒരു ഭക്തനെ ഐശ്വര്യങ്ങൾ കുഴപ്പത്തിലാക്കുന്നില്ല. ആ ഐശ്വര്യവും എന്താണ്? ഭഗവാന്റെ സേവനത്തിനായിട്ട്. ശില പ്രഭുപാദ് കി ജയ്, ഗുരുരാജ് കി ജയ്, ഹരേ കൃഷ്ണ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്, ശില പ്രഭുപാദ് കി ജയ്. ഓക്കെ, നമുക്ക് ദാമോദരാഷ്ടമി. നമ്മളെന്ത് പ്രഭുപാദൻ എന്താ പറഞ്ഞിരുന്നത് നമ്മളോട്? ആരെങ്കിലും അങ്ങനെ ഒരാളെ സിദ്ധി കാണിച്ചെന്ന് വെച്ച് നമ്മൾ അവരെ ഭഗവാൻ എന്ന് പറയരുത്. അവർ ചിലപ്പോഴൊരു ഗുരുവായിരിക്കാം, അല്ലാതെ അവരൊരിക്കലും ഭഗവാനാവില്ല. അല്ലെ? പരതരനാന്യ കിഞ്ചിതസ്ഥിതനച്ച്. അപ്പൊ പറയുന്നു, എനിക്ക് തുല്യനായിട്ടോ എന്നേക്കാൾ ഉപരിയായിട്ടോ ആരും തന്നെ. ഓക്കെ, ദാമോദരാഷ്ടകം പത്മകുമാരി മാതാജി ചൊല്ലിക്കൊണ്ടിരിച്ചു.
ഹരേ കൃഷ്ണ. പത്മകുമാരി. ഹരേ കൃഷ്ണ പ്രഭുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീദാമോദരാഷ്ടകം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ പ്രജമാനം യശോദാവിയോലൂകലാതാപമാനം പരാമൃഷ്ടമത്യന്തതോ ദൃശ്യഗോപ്യാ ശ്രുതന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംബോജയുഗ്മേന സാതങ്കനേത്രം മുകൂശോസ്തകമ്പാത്രിരേഖാംഗകണ്ഠാ സ്ഥിരഗ്രൈവം ദാമോദരം ഭക്തിബദ്ധം ഗിരീദൃക്സ്വലീലാഭിരാനന്ദകുണ്ഡേ സ്വഘോഷം നിമജ്ജന്തമാഖ്യാപയന്തം त्वदीये शिरज्ञेषु भक्तैर्विधत्तुं पुनः प्रेमतस्तं सदा वृत्तिवन्ते वरं देवमोक्षं न मोक्षापदिं वा न चान्यं व्रणेकं वरेशादपीहा इदं देवपूर्णाथ गोपालबालं सदा मे मनस्या विरास्तां विमन्यै इदं देम्बुगाम्बोजमत्यन्तनीलैर् व्रतं कुण्डले स्निग्धरक्तश्च गोप्या मुहुश्चुम्बितं बिम्बरक्ताधरं मे मनस्या विरास्तामलं लक्षलाभै नमो देव दामोदरनन्द विष्णु प्रसीद प्रभो दुःखजलाप्तिमग्नं कृपादृष्टिवृष्ट्यादिदीनं भधानु गृहाणेश माम् अज्ञमेत्याशि दृश्या कुबेरात्मजौ बद्धमूर्त्यैव यत्तत् त्वया मोदितौ भक्तिभाजौ हृदौ च तथा प्रेम भक्तिं स्वकामे प्रयच्छ नमोऽस्ते ग्रहो मेऽस्ति दामोदरेह नमस्ते स्तुदाम्नि स्फुरत्तीर्तिदाम्नि त्वदीयोधरायादविश्वस्य दाम्नि नमो राधिकायै त्वदीयप्रियायै नमो नन्दलीलाय देवाय तुभ्यं नमो राधिकायै त्वदीयप्रियायै नमो नन्दलीलाय देवाय तुभ्यं नमो राधिकायै त्वदीयप्रियायै नमो नन्दलीलाय देवाय तुभ्यं श्री राधा दामोदराष्टमी की श्रील प्रभुपाद की जय। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। थैंक यू माता जी। हरे कृष्ण. ओके. वृंदादेवी अष्टक. वृंदादेवी अष्टक की जय. वृंदादेवी की जय. तत्स्मरण की जय. गङ्गेय छाम्बेय तदिदीप्तिनिन्दी रुचि प्रवाहास्नपिदात्मवृन्दे बन्धुगबन्धो दिव्यवासो वृन्दे नमस्ते चरणारविन्दम् दिपादरुदितुरमन्दहास्य न्यासाग्रमुक्ता निधिदीपितासि विचित्ररत्नाम्बरणश्रियादि वृन्दे नमस्ते चरणारविन्दम् समस्तवैकुण्ठशिरोमनुश्री कृष्णस्य वृन्दावनधन्यधाम्नि दत्ताधिकारे ऋषभानुपुत्र्या वृन्दे नमस्ते चरणारविन्दम् दोदात्नया पल्लवपुष्पभृङ्गा मृगादिभिर्माधव केलिकुञ्ज माध्वादिभिर्बान्धिविभूषमाना वृन्दे नमस्ते चरणारविन्दम् दीयदूतेन निकुञ्जयूनो आत्युत्कयो केलिविलाससिद्धि तत्सौभगं येन निरुचितदां
വൃന്ദേ നമസ്തേ ചരണാരവിന്ദം രാസാഭിലാഷോ വസതിം ച വൃന്ദ വാനേ തുദീശാംഗ്രി സരോജസേവ ലഭ്യാം ച പുംസാം കൃപയാ തവൈവ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം കീർത്യസേ സതതന്ത്രവിദ്ഭിർ ലീലാഭിദാനാ കില കൃഷ്ണശക്തി താവൈവ മൂർത്തിസ്തുളസീനുലോകേ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം ഭക്ത്യാ വിഹീനാപരാധലക്ഷ്യേ ക്ഷിപ്താ ച കാമാദിതരംഗമധ്യേ കൃപാമയി ത്വം ശരണം പ്രപന്നം വൃന്ദേ നമസ്തേ ചരണാരവിന്ദം വൃന്ദാഷ്ടഗമ്യ ശൃണുയേത് പഠേത്വാ വൃന്ദാവനാദീശ പദാബ്ജ ഭൃംഗ സാ പ്രാപ്യ വൃന്ദാവന നിത്യവാസം തത്പ്രേമ സേവാം ലഭതേ കൃതാ. ശ്രീ വൃന്ദാദേവി അഷ്ടകം की जय, महारानी की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंद। ഇന്ന് ശ്രീ വാസുദേവ ഘോഷിന്റെ ഡിസപ്പറൻസ് ഡേ ആണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഡേയിലേക്കുള്ളതാണ് വാസുദേവ ഘോഷ് എന്ന് പറയുന്നത്. അദ്ദേഹം വാസുദേവ ഘോഷ് കീർത്തനം ചെയ്യുമ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു എന്താ പറയാ വായുവിൽ ഉയർന്നുകൊണ്ട് തുള്ളിക്കൊണ്ട് നൃത്തം ചെയ്യുമായിരുന്നു. അത്രയും അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുമായിരുന്നു വാസുദേവ ഘോഷിന്റെ കീർത്തനത്തിൽ. അവര് 3 സഹോദരങ്ങളാണ്, ഗോവിന്ദ ഘോഷ്, വാസുദേവ് ഘോഷ്, മാധവ് ഘോഷ് എന്നുള്ള 3 പേര്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിത്യാനന്ദ പ്രഭു, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിത്യലീലയുള്ളവരാണ് അവര് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിത്യാനന്ദ പ്രഭുവിനെ എപ്പോഴും സന്തോഷിച്ചിരുന്നു, എങ്ങനെ കീർത്തനങ്ങൾ ചെയ്തുകൊണ്ട്. അപ്പൊ ആ ശുദ്ധഭക്തന്റെ തിരോഭാവതിഥിയാണ് ഇന്ന് വാസുദേവ ഘോഷിന്റെ തിരോഭാവതിഥിയാണ്. ആ ഭഗവാന്റെ ശുദ്ധഭക്തനോട് പ്രാർത്ഥിക്കാൻ നമുക്കും ഭക്തി വരാനായിട്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. സംശയം പയ്യേക്കാം, ഒന്നുമില്ലെങ്കിൽ ക്ലാസ് എടുക്കാം.